വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാം. ഈ സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തിട്ട് കഴിക്കണം, അതാണ് നല്ലത്. നമുക്ക് അത് മേടിച്ച് അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. സ്കൂൾ എത്തിയിട്ടുണ്ട്. ഇതാണ് മക്കളുടെ സ്കൂള്. ഞങ്ങളിവിടെ നിന്ന് ഫീസ് അടക്കാൻ വേണ്ടി വന്നതാണ്. ഞാനിവിടെ ഇരിക്കും. ഒരാൾക്ക് പോകാൻ പാടുള്ളൂ. ഫീസ് അടക്കാൻ ഫീസ് അടച്ചിട്ട് വരട്ടെ. നമുക്ക് കടയിൽ പോയി സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണം. ടീച്ചർ ഫീസ് അടച്ച് വന്നിട്ടുണ്ട്. ഇപ്പൊ അവര് ബസ് ഫീസ് വാങ്ങിക്കുന്നില്ല കേട്ടോ. ബസ് ഫീസ് മേടിക്കുന്നില്ല. ബസ് ഫീസ് ഇതിനടച്ചത് അവര് തിരിച്ച് തന്നായിരുന്നു അല്ലേ? നമ്മള് ഇവിടെ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ് അടുത്തുണ്ട്, മൊബൈലില്ല. അവിടെ കയറിയിട്ട് സാധനം മേടിക്കണ്ടേ, ഗ്രില്ല് ചെയ്യണ്ടേ നമുക്ക്. നമ്മള് നെസ്റ്റോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നെസ്റ്റോ. ഇതാണ് നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റാണ്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇന്ന് നമുക്കിപ്പോൾ ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയി സാധാരണ എല്ലാം തൊലി കളഞ്ഞാണ് വാങ്ങിക്കാറ്. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു കടയിൽ. അതുകൊണ്ട് തൊലി കളയാൻ ഞാനിവിടെ വീട്ടിൽ വന്നിട്ടാണ് തൊലിയൊക്കെ കളഞ്ഞത്. നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കണം. കോഴിയമ്മയാണോ മോനെ? മോന് ഇഷ്ടമാണോ കോഴിയമ്മന? കോഴിയമ്മന് ഇഷ്ടമാണോ? അതുപോലെ കാലിൻ്റെ ഒരു സൈഡ് ഇതെല്ലായിടത്തും നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കണം നന്നായിട്ട്. നമ്മളെല്ലായിടത്തും വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തൈരും ചെറുനാരങ്ങ നീരും ഉപ്പും കൂടി ഇട്ട് ഒരു കുഴച്ചെടുത്തേക്കുവാണ്. അത് നമ്മളൊന്ന് ജസ്റ്റ് ചിക്കനിലൊന്ന് നന്നായിട്ട് പരട്ടിയിട്ട് നമ്മളൊരു 1 മണിക്കൂറൊന്ന് വെക്കണം. ഇപ്പൊ നമുക്കിതൊരു 1 മണിക്കൂർ നമുക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. നമുക്ക് ചിക്കനിൽ പരട്ടാനുള്ള മസാല ഉണ്ടാക്കാം. അത് ഉള്ളി, പിന്നെ തക്കാളി, താഴ്പ്പ് ചെയ്തെടുക്കണ്ട. 1 തക്കാളിയാണ്. തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2 3 4 സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി 1/2 കുരുമുളക് പൊടി, ഗരം മസാല ഇടണം കേട്ടോ. ഗരം മസാല 1 ടേബിൾ സ്പൂൺ,
1.5 ടേബിൾ സ്പൂൺ ഗരം മസാല. പിന്നെ ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. കുറച്ച് ഞാൻ മുളകും പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്, 2 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഇത് വെള്ളം ഇടാണ്ട് നമുക്കിത് അരയ്ക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ കഴുകി. ഇനിയിപ്പോൾ നമുക്ക് ഒരു വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. നമുക്ക് നല്ലോണം ഒന്ന് തുടച്ചെടുക്കണം. കുറച്ചുപോലെ വെള്ളം വയ്ക്കരുത്. ശരിക്കും ഇതിന് ടിഷ്യൂ വെച്ചാണെങ്കിൽ ടിഷ്യൂ എടുത്തിട്ടാണെങ്കിലും നമുക്ക് തുടക്കാം. ശരിക്കും തുടച്ചെടുക്കണം. ഇപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ മൊത്തം തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അരപ്പ് ഇതിലേക്ക് പരട്ടി കൊടുക്കാം. അപ്പോൾ കളറ് വേണ്ടവർ ഫുഡ് കളറ് ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ ഫുഡ് കളറ് ഇടുന്നില്ല. ഉള്ളിലേക്ക് അരപ്പം കൂടെ ഇട്ട് കൊടുക്കാം. ശരിക്കും ഇടയിലിട്ട് നന്നായിട്ട് കരട്ടി കൊടുക്കാം. ഇതൊരു 2 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജ് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, പുറത്ത് വേണമെങ്കിൽ പുറത്തും വെക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫ്രിഡ്ജിനാണ് വെക്കുന്നത്, ഫ്രീസറിലല്ല, ചില്ലിലാണ് വെക്കുന്നത്. 2 മണിക്കൂറിന് ശേഷം നമുക്ക് എടുക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇതിനകത്തേക്ക് ഞാൻ ക്യാപ്സിക്കം വെച്ച് കൊടുക്കാറുണ്ട് ഈ ഇതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നല്ല അരപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇഷ്ടമുള്ളവർക്ക് മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനങ്ങനെ വെക്കാറുണ്ട്. ഞാനിപ്പോൾ ഒരു ക്യാപ്സിക്കമാണ് എടുത്തേക്കുന്നത്. ഇതിങ്ങനെ വെച്ച് കൊടുക്കും. സവാള, പകുതി സവാളയും ഒരു ക്യാപ്സിക്കം വെച്ച് കൊടുക്കും. ക്യാപ്സിക്കം എനിക്ക് ഇതിനകത്തു നിന്നുള്ളത് എടുത്തില്ല, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഈ കാല് നമ്മൾ ഒന്ന് കെട്ടും. കാലും ചിക്കൻ്റെ 2 കാല് സ്റ്റീൽ കമ്പി. ഞാൻ സ്റ്റീൽ കമ്പിയാണ് യൂസ് ചെയ്യുന്നത്. ടോയിന് വേണ്ടവർക്ക് ടോയിന് വെച്ച് കാലും കെട്ടാം. ഞാൻ 2 കാലും ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. അതുപോലെ 2 സ്ഥലത്തും ഇതുപോലെ 2 സ്ഥലത്തും അങ്ങോട്ട് നല്ല മുറുക്കി കെട്ടിക്കൊടുക്കണം. വേണ്ട, കാല് കെട്ടിയേക്കണം. ഇത് കാല് ഈ 2 നല്ല മുറുക്കി കെട്ടാം. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പി എടുക്കാം. ഇതുപോലെ ഈ റോഡിൻ്റെ സെൻറ്ററിൽ ചിക്കൻ ബാലൻസ് ചെയ്ത് വെക്കണം. ഇത് നമുക്ക് ഇനി ഗ്രില്ല് ചെയ്യാം. ഇപ്പം ഞാൻ 200 ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുക കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ റോട്ടിസറി മോഡിൽ ഒരു 45 മിനിറ്റാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇവിടുത്തെ ചിക്കൻ നന്നായിട്ട് പെട്ടെന്ന് വേകും, അതുകൊണ്ടാണ് 45 മിനിറ്റ് ഞാൻ വെച്ചത്. ഗ്രിൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എന്താ നമുക്കെടുക്കാം. നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ ഇങ്ങോട്ട് എടുക്കാം. ഇവിടെ ഗ്രിൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.